ചുമ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഈ ഒരു കോഴിമുട്ട കൊണ്ട് ഒരു അടിപൊളി ഒരു മരുന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താണെന്ന് കണ്ടു. ദേ കുറച്ച് പാത്രത്തിൽ നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ട് ദേ ഗ്യാസ് അങ്ങോട്ട് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ അങ്ങോട്ട് ഇടുമ്പം ചെറിയൊരു അനന്ന ഒരു വെള്ളം പരുവാകുമ്പോൾ മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 1 2 3 100 വരെ അങ്ങോട്ട് എണ്ണിക്കൊള്ളു. ദേ 100 വരെ എണ്ണിയപ്പോഴത്തേക്കും ദേ നമ്മുടെ മുട്ട വാട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നമുക്കൊരു ബൗളിലേക്ക് അതൊന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഫുള്ള് നമ്മൾ അതിലേക്ക് പൊട്ടിച്ചിട്ടതിന് ശേഷം ഇനി കുറച്ച് സാധനങ്ങൾ അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. ഒരു ശകലം ജീരകപ്പൊടി അങ്ങോട്ട് എടുക്കുക, ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് എടുക്കുക, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തോളൂ. നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് മിക്സ് ആയിക്കോട്ടെ. എന്നിട്ട് ഒരൊറ്റ പിടി അങ്ങോട്ട് പിടിക്കുക. ദേ കാലിയായിട്ടുണ്ട്. 5 ദിവസം കൊണ്ട് ചുമ പമ്പ് എടുത്തു. അപ്പോൾ എല്ലാവരും